കലമശ്ശേരിയിലെ സ്ഫോടനവും അതേക്കുറിച്ചുള്ള വാർത്തകളും പൊന്തി വന്നപ്പോൾ മുങ്ങിപ്പോയ മറ്റൊരു വാർത്തയുണ്ട്. ശ്രദ്ധിക്കപ്പെടാതെ പോയ ഒരു വാർത്ത. അത് മറ്റൊന്നുമല്ല നമ്മുടെ സുരേഷ് ഗോപിയെക്കുറിച്ചുള്ള വാർത്ത തന്നെയാണ്. സുരേഷ് ഗോപിക്കെതിരെ മാധ്യമപ്രവർത്തക കേസ് കൊടുത്തു. കോഴിക്കോട് നടക്കാവ് പോലീസ് സ്റ്റേഷനിലാണ് കേസ് ഇപ്പോഴുള്ളത്. കമ്മീഷണർക്കാണ് മാധ്യമപ്രവർത്തക കേസ് കൊടുത്തത്. കമ്മീഷണർ അത് നടക്കാവ് പോലീസ് സ്റ്റേഷനെ കൈമാറുകയായിരുന്നു. നടക്കാവ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു, അന്വേഷണവുമായി മുന്നോട്ട് പോവുകയാണ്. ഇന്ന് സുപ്രധാനമായ രണ്ട് കാര്യങ്ങൾ നടന്നു. അതിലൊന്ന്, മാധ്യമപ്രവർത്തകയുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തുകയാണ്. നടക്കാവ് പോലീസ് സ്റ്റേഷനിൽ വെച്ചാണ് മൊഴി രേഖപ്പെടുത്തിയത്. ഏകദേശം ഒരു മണിക്കൂറിലധികം സമയമെടുത്താണ് മൊഴി രേഖപ്പെടുത്തിയത്. ഇതേ തുടർന്ന് പോലീസ് ഈ സംഭവം നടന്ന സ്ഥലം സ്വകാര്യ ഹോട്ടലിൽ ചെന്ന് അവിടെ നിന്ന് മഹസർ തയ്യാറാക്കുകയും ചെയ്തിട്ടുണ്ട്. അടുത്ത ഊഴം സുരേഷ് ഗോപിയുടേതാണ്. സുരേഷ് ഗോപിയെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുമോ, അതല്ല അറസ്റ്റാണോ അടുത്ത നടപടി, അതല്ല ഇനി കൂടെ ഉണ്ടായിരുന്ന മാധ്യമപ്രവർത്തകരുടെ മുഴുവൻ മൊഴി രേഖപ്പെടുത്തിയ ശേഷം മാത്രമേ സുരേഷ് ഗോപിയെ വിളിക്കുകയുള്ളൂ എന്നതൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. അത് അന്വേഷണ ഉദ്യോഗസ്ഥരാണ് തീരുമാനിക്കേണ്ടത്. അതിനിടെയാണ് സുരേഷ് ഗോപിക്ക് വേണ്ടി വലിയ തോതിലുള്ള വാദങ്ങൾ സംഘപരിവാർ കേന്ദ്രങ്ങളിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇനി തൃശ്ശൂരിൽ ഉറപ്പായും സുരേഷ് ഗോപി ജയിക്കും എന്നാണ്. തൃശ്ശൂർ എന്നത് കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനം എന്ന് വിളിപ്പേരുള്ള സ്ഥലം കൂടിയാണ്. അവിടെ സുരേഷ് ഗോപി ഇനി എളുപ്പത്തിൽ ജയിച്ചു വരും എന്നാണ് ചില മാധ്യമങ്ങൾ ഇപ്പോൾ വാർത്ത നൽകിക്കൊണ്ടിരിക്കുന്നത്. സംഘപരിവാർ കേന്ദ്രങ്ങളിൽ നിന്ന് അത്തരം വാർത്തകൾ ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഭാഗ്യലക്ഷ്മിയെ പോലെയുള്ള ആളുകൾ സുരേഷ് ഗോപിക്ക് പിന്തുണ പ്രഖ്യാപിച്ചു കൊണ്ടുവരുന്നു. ആരാണ് ഭാഗ്യലക്ഷ്മി എന്ന് ഓർമ്മയുണ്ടല്ലോ. മുമ്പ് ഒരു യൂട്യൂബറെ തല്ലിയ കഥ നമ്മുടെ മുന്നിൽ ഉള്ളതാണ്. എന്ന് വെച്ചാൽ ഭാഗ്യലക്ഷ്മിക്ക് ഒരു അപമാനം നേരിട്ടപ്പോൾ ആ യൂട്യൂബറെ പോയി നേരിട്ട് കണ്ട് കരണത്ത് അടികൊടുത്ത് പുറത്തേക്ക് വന്ന ഭാഗ്യലക്ഷ്മി, അതേ ഭാഗ്യലക്ഷ്മിയാണ് ഇപ്പോൾ സുരേഷ് ഗോപിയെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത് എന്നോർക്കണം. തനിക്ക് പറ്റിയ അപമാനം, അതേ അപമാനം മറ്റൊരു പെൺകുട്ടിക്ക് വരുമ്പോൾ ആ പെൺകുട്ടിയോടൊപ്പം നിൽക്കാതെ, ആ ഇരയോടൊപ്പം നിൽക്കാതെ വേട്ടക്കാരോടൊപ്പം നിൽക്കുന്ന ഭാഗ്യലക്ഷ്മിയാണ് നാം കണ്ടത്. ഭാഗ്യലക്ഷ്മി മാത്രമല്ല, സിനിമാ മേഖലയിലെ പലരും സുരേഷ് ഗോപിക്ക് പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. അതിൽ ഏറ്റവും രസകരമായ പിന്തുണയുമായി വന്നത് നമ്മുടെ നടൻ കൃഷ്ണകുമാറാണ്. നല്ല തന്തയ്ക്ക് പിറക്കാത്തത് കൊണ്ടാണ് പൃഥുവാത്സല്യം മനസ്സിലാക്കാത്തത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കേസെടുക്കാൻ കഴിയുന്ന പരാമർശമാണ് കൃഷ്ണകുമാറിൻ്റെത്. കൃഷ്ണകുമാർ നടനാണ്, അതോടൊപ്പം ബി ജെ പിയുടെ നേതാവാണ്, കറകളഞ്ഞ RSS-കാരനാണ്. ആ കൃഷ്ണകുമാറാണ് സുരേഷ് ഗോപിയെ ന്യായീകരിക്കാൻ വന്ന് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പൊങ്കാലയാണ് കൃഷ്ണകുമാറിനെതിരെ. അതേപോലെ തന്നെ സംഘപരിവാർ കേന്ദ്രങ്ങളിൽ നിന്ന് തിരിച്ചും മാധ്യമപ്രവർത്തകർക്ക് എതിരെയും ഇപ്പോൾ പൊങ്കാല ആരംഭിച്ചിരിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് പോലീസ് നടപടികൾ മുന്നോട്ട് പോകുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ മാധ്യമപ്രവർത്തകരുടെ മൊഴിയെടുത്തു, മഹസർ തയ്യാറാക്കി. ഇനി എന്ത് എന്ന ചോദ്യമാണ് ഉയരുന്നത്. സുരേഷ് ഗോപിയുടെ അറസ്റ്റ് എന്നുണ്ടാകും? സുരേഷ് ഗോപി ഇപ്പോൾ എവിടെയാണ്? സുരേഷ് ഗോപി പൊതുരംഗത്ത് വരുന്നുണ്ടോ അല്ല ഒളിവിലാണോ എന്ന ചോദ്യമൊക്കെ ഉയർന്നു വരികയും ചെയ്യുന്നുണ്ട്. സുരേഷ് ഗോപി എവിടെയാണ് ഉള്ളത് എന്ന് ഈ സംഘപരിവാർ കേന്ദ്രങ്ങൾ എങ്കിലും വെളിപ്പെടുത്തണം എന്നാണ് സോഷ്യൽ മീഡിയയിൽ വരുന്ന ചർച്ച. എന്തായാലും ഇന്നത്തെ വാർത്തകൾ മുഴുവൻ കളമശ്ശേരിയിലെ സംഭവവുമായി ബന്ധപ്പെട്ടാണ്. രാവിലെ 9:40 കളമശ്ശേരി സ്ഫോടനമുണ്ടായത്. അതിനുശേഷം വൈകുന്നേരത്തോടുകൂടി പ്രതി ആരാണ് എന്ന് തെളിഞ്ഞിരിക്കുന്നു. നേരിട്ട് പോലീസ് സ്റ്റേഷനിൽ ഹാജരായ ഡൊമിനിക് മാർട്ടിൻ തന്നെയാണ് പ്രതി എന്ന് തെളിയുകയും ചെയ്തിരിക്കുന്നു. ഒരു സ്ത്രീ മരിച്ചു, ഒരു പെൺകുട്ടി 90% പൊള്ളലേറ്റ് മരണക്കിടക്കയിൽ പിടഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു വിശ്വാസത്തിൻ്റെ പേരിൽ ചെയ്ത ഈ കൊടും ക്രൂരത, ഡൊമിനിക് മാർട്ടിനെ പോലെയുള്ള ആളുകൾ മതം വിശ്വാസം തലയിൽ കയറിയാൽ എല്ലാം മറന്നുപോകുന്ന, അന്ധത ബാധിക്കുന്ന വർഗീയതയുടെ വിഷവിത്തുക്കൾ ഇവിടെയും വളരുന്നുണ്ട് എന്നത് നാം ഓർക്കണം. അതിൻ്റെ ഭാഗം കൂടിയാണ് കളമശ്ശേരിയിലെ സ്ഫോടനം എന്നത് നാം ആലോചിക്കണം. കേരളം ഒരു സൗഹാർദ്ദ അന്തരീക്ഷത്തിൽ ജീവിക്കുന്ന നാടാണ്, എല്ലാവരും സ്നേഹത്തോടെ ജീവിക്കുന്ന നാടാണ്. ഇന്ത്യ മുഴുവൻ വർഗീയ കലാപങ്ങൾ നടക്കുമ്പോഴും നമ്മുടെ കേരളം അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഒരു പച്ചത്തുരുത്തായി അവശേഷിക്കുന്നുണ്ട്. അത് കേരളത്തിലെയും പുറത്തുമുള്ള വർഗീയ ഭ്രാന്തന്മാർക്ക് സഹിക്കുന്നില്ല, പ്രത്യേകിച്ച് സംഘപരിവാർ കേന്ദ്രങ്ങൾക്ക് സഹിക്കുന്നില്ല. ഇവിടെയും ചേരിതിരിവ് ഉണ്ടാകണം. ആ ചേരിതിരിവ് ഉണ്ടാക്കി അവരെ തമ്മിലടുപ്പിച്ച് ആ ചോര കുടിക്കാൻ കാത്തു നിൽക്കുന്ന കുറുക്കന്മാരായി നമ്മുടെ സംഘപരിവാറുകാർ മാറുന്നു എന്നതിൻ്റെ ഉദാഹരണം ഇന്ന് സോഷ്യൽ മീഡിയയിലെ സംഘപരിവാറുകാരുടെ പോസ്റ്റുകൾ മാത്രം എടുത്തു നോക്കിയാൽ മതി. അങ്ങ് മുകളിൽ നിന്ന് താഴോട്ട് ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ മുതൽ താഴോട്ട്, കെ സുരേന്ദ്രൻ പറഞ്ഞത് കേരളം നിൽക്കുന്നത്
ഒരു അഗ്നിപർവ്വതത്തിന് മുകളിലാണ് എന്നാണ്, വർഗീയതയുടെ അഗ്നിപർവ്വതത്തിന് മുകളിലാണ് എന്നാണ്. ഏത് വർഗീയതയുടെ ഒരു പ്രത്യേക സമുദായത്തെ ചൂണ്ടിയാണ് എപ്പോഴും കെ സുരേന്ദ്രൻ സംസാരിക്കാറ്. അതിൽ നിന്ന് താഴോട്ട് ശിങ്കിടിലെ നേതാവ് പോലും ഇതേ വാക്യങ്ങൾ ഇതിനേക്കാളും തീവ്രമായ വർഗീയ ചുവയോടെ എഴുതി വിടുകയാണ് സോഷ്യൽ മീഡിയ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇന്ന് തന്നെ ഈ സ്ഫോടനത്തിന് പിറകിൽ പ്രവർത്തിച്ചത് ആരാണ്, എന്തിനാണ് എന്നൊക്കെ കണ്ടെത്തിയത് വളരെ ആശ്വാസകരം തന്നെയാണ്. കേരളത്തിന് ഇന്ന് സുഖമായി ഉറങ്ങാം. നാളെ നമുക്ക് വീണ്ടും സുരേഷ് ഗോപിയിലേക്ക് തന്നെ വാർത്തകൾ ചെല്ലുമെന്ന കാര്യം സംശയമേ ഇല്ല. സുരേഷ് ഗോപി പോലീസ് സ്റ്റേഷനിൽ ഹാജരായാൽ, അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ ഹാജരായാൽ ഒക്കെ വലിയ വാർത്തകളായി വരും. അതിന് സുരേഷ് ഗോപി തയ്യാറാകുമോ എന്നത് മാത്രമേ ഇനി അറിയാനുള്ളൂ. അതല്ല, FIR തന്നെ സ്ക്വാഷ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കോടതിയിൽ പോകുമോ എന്നൊക്കെ ഇനി അറിയാനുണ്ട്. എന്താണ് സുരേഷ് ഗോപിയുടെ അടുത്ത നീക്കമെന്ന് ഇതുവരെയും ആരും പറഞ്ഞിട്ടില്ല. മാധ്യമങ്ങളും ഇതുവരെയും വാർത്ത നൽകിയിട്ടില്ല. സുരേഷ് ഗോപിയും ഇതുവരെയും വെളിപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ട് സുരേഷ് ഗോപി ഇനി എന്ത് ചെയ്യും എന്ന് അറിയാൻ മലയാളികൾക്ക് താല്പര്യമുണ്ട്. എന്തായാലും സംഘപരിവാർ കേന്ദ്രങ്ങളിൽ നിന്ന് സുരേഷ് ഗോപി തൃശ്ശൂരിൽ അങ്ങ് ജയിച്ചു വരുമെന്നും സുരേഷ് ഗോപിക്ക് ദാ തൃശ്ശൂർ കൊടുത്തിരിക്കുന്നു എന്നൊക്കെയുള്ള പ്രചാരണങ്ങൾ നടക്കുന്നുമുണ്ട്. ഏതായാലും വരും ദിവസങ്ങളിലും ഈ വാദങ്ങളും പ്രതിവാദങ്ങളും ഒക്കെ സജീവമായി നിൽക്കും. അതേസമയം നിയമ നടപടി അതിന് വഴിക്ക് പോവുകയും ചെയ്യും എന്ന കാര്യത്തിൽ സംശയമേ വേണ്ട. അതാണ് ഇന്നത്തെ പോലീസ് നടപടി നൽകുന്ന സൂചന.